നിങ്ങളുടെ വീട്ടിന്റെ അടിസ്ഥാനമാണ് പ്ലംബിംഗ് സിസ്റ്റം. അതിൽ ഒരു ചെറിയ പിഴവുണ്ടായാൽ എന്ത് സംഭവിക്കും? പ്ലംബിംഗ് ജോലിക്ക് പ്രൊഫഷണൽ പ്ലംബർ തന്നെ വേണമെന്ന് പറയുന്നതിന് ഒരൊറ്റ കാരണമേ ഉള്ളൂ. ഒരു ചെറിയ തെറ്റ് വലിയ നഷ്ടത്തിലേക്ക് കാരണമായേക്കാം. സമയം, പണം, വെള്ളം ഇവ നഷ്ടത്തിലായേക്കാം. ഡ്രെയിൻ തടയുമ്പോൾ, വെള്ളം ചോർച്ചയാകുമ്പോൾ, പുതിയ സാനിറ്ററി വെയർ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ പ്രൊഫഷണൽ വർക്കേഴ്സിന് മാത്രമേ ഫുൾ പ്രൂഫ് സെക്യൂരിറ്റി അഷ്വർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കൂടുതൽ പ്ലംബിംഗ് ആൻഡ് സാനിറ്ററി വെയർ വീഡിയോസിനായി ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യും.